कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे हरे राम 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 हरे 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 कृष्ण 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 हरे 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 Hare Krishna, Sisirada Gurus Mangu, Desri Mapadan, Nasregula, Salam, Nantiradasya, Nananjana, Salabia, Cheshurun, Yudam, Yanatasme, Sri, Veda, Sri Chaitanya Pishtam, Stavidam, Yenaputari, so Bhagavada, Makyam, the Dadi Sutati, Vandeham, Sri Guru, Sri Uda, Padagamadam, Sri Guru, Vaishnavams, Sri Rupam, Sagrachadam, Saganarigunata, Nidam, Tam Sachivam. साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्णकरुणा सिन्धु दीनबन्धु जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमस्तु तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं तावतारं भक्ताख्यां नमामि भक्तशक्तिं ध्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि महावदिन्याय कृष्णप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् नमस्ते सरस्वते देवे गौरवाणी चारिणे विशेषा शून्यवादी पाश्चात्य देशदादी जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय ददाले कृष्णाय कृष्ण भक्ताय तद्भक्ताय श्री प्रभुपाद की जय गुरुराज की जय निताय गौर प्रेमानंद हरे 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 कृष्ण मदेक बंधु मत्संगिन मद्गुरु मन्महादना निष्ठारगमद्भाग्या मदानंदा नमस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 28-ാം അധ്യായം ശ്ലോകം 40. നമ്മള് രണ്ടു മൂന്ന് ദിവസമായി വേറെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നല്ലേ, ഗുണ്ടിച്ചമാർജന്റെ ദിവസവും ഭക്തി വിനോദ ഠാക്കൂർ തിരുഭാവതിനും ഒക്കെ ആയിട്ട് നമ്മള് ഭാഗവതം എടുത്തില്ല. ഓക്കെ, അപ്പോ അവസാനമായിട്ട് മാതാജി 39 ശ്ലോകം വരെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോ അത് 40-ാമത്തെ ശ്ലോകം നോക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാവ്യാപകതയാത്മാനം വിധിരക്തതയാത്മനി വിദ്വാൻ സ്വപ്നവിവാമർശ സാക്ഷിണം വിരരാമഃ. തവ്യാപകതയാത്മാനം വിധിരക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ സവ്യാപകതയാത്മാനം വ്യതിരക്തതയാത്മനി വിദ്വാൻ സ്വപ്നൈവാമർശ സാക്ഷിണം വിരരാമഃ സവ്യാപകതയാത്മാനം വ്യതിരക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർശ സാക്ഷിണം വിരരാമഃ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളു. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്നൈവാമർശ സാക്ഷിണം വിരരാമഃ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതൃശാമദേദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരക്തതയാത്മനി വിദ്വാൻ സ്വപ്നൈവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വൽപ ഇവാംശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജേജി മാതാജി കുറച്ച് പേരെ അൺമ്യൂട്ട് ചെയ്യോ മാതാജി. ഹരേ കൃഷ്ണ. ഓ ശരി ശരി പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്നൈവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അംബികേശ്വരി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ.
हरे कृष्णा धनलक्ष्मी माता जी। हरे कृष्ण माता जी। हरे ओम कृष्ण नमो भगवते वासुदेवाय सव्यापकतयात्मानं विदिलिप्ततयात्मनि विद्वान् स्वप्नैवामर्श साक्षिणं विररामः। हरे कृष्ण माता जी। हरे कृष्णा सीतारामरण्य माता जी। हरे कृष्णा हरे कृष्ण माता जी। हरे ओम कृष्ण नमो भगवते वासुदेवाय स्याप्याकथयात्मानं व्यतिरेक्ताय यदात्मनि विद्वान् स्वप्न इवामर्षा साक्षिणं विरामः। हरे कृष्ण माता जी। हरे कृष्णा तनुप्रदे माता जी। हरे कृष्ण माता जी। हरे कृष्णा ओम नमो भगवते वासुदेवाय सव्यापकतयात्मानं व्यतिरिक्ततयात्मनि विद्वान् स्वप्नैवामर्ष साक्षिणं विररामः। हरे कृष्ण माता जी। हरे कृष्णा अनिता माता जी। हरे कृष्णा अनिता माता हरे जी। कृष्ण माता जी। हरे कृष्णा हरे कृष्ण। ओम नमो भगवते वासुदेवाय सव्यापकतयात्मानं व्यतिरिक्ततयात्मनि विद्वान् स्वप्नैवामर्षा साक्षिणं विररामः। हरे कृष्ण माता जी। हरे कृष्णा तंगमणि माता जी। हरे कृष्ण माता जी। हरे ओम कृष्णा नमो भगवते वासुदेवाय सव्यापकतयात्मानं व्यतिरिक्ततयात्मनि विद्वान् स्वप्न इवामर्षा साक्षिणं विररामः। हरे कृष्ण। हरे कृष्णा वत्सलायम माता जी। हरे कृष्णा वत्सलायम माता जी अनम्यूट ചെയ്തോളൂ. हरे कृष्णा रिद्धि आचार्य माता जी। हरे कृष्णा हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय माताजी। सव्यापकतयात्मानं व्यतिरिक्ततयात्मनि विद्वान् स्वप्न इवामर्ष साक्षिणं विररामः। हरे कृष्ण माता जी। हरे कृष्णा वत्सलायम माता जी ചൊല്ലിക്കോളൂ. हरे कृष्ण माताजी। हरे ओम कृष्ण नमो भगवते वासुदेवाय स्याव्यापकतयात्मानं व्यतिरिक्ततयात्मनि विद्वान् स्वप्नैवामर्ष साक्षिणं विररामः। हरे कृष्ण माताजी। हरे कृष्णा शारदा शुभासना देवीदासी माता जी। हरे कृष्ण माता जी। हरे कृष्णा ओम नमो भगवते वासुदेवाय व्याभागतयात्मानं विधिरिक्ततयात्मनि विद्वान् स्वप्नमिमामर्ष साक्षिणं विररामः। हरे कृष्ण। हरे कृष्णा वसंता माता जी। हरे कृष्ण माता जी। हरे ओम नमो कृष्णा भगवते वासुदेवाय व्यापकतयात्मानं व्यतिरिक्तया आत्मनि विद्वान् स्वप्न इवामर्ष साक्षिणं विररामः। हरे कृष्ण माता जी। हरे कृष्णा भारती माता जी। हरे कृष्ण माता जी। हरे ओम कृष्णा नमो भगवते वासुदेवाय सव्यापकतयात्मानं व्यतिरिक्ततयात्मनि विद्वान् स्वप्न इवामर्ष साक्षिणं विररामः। हरे कृष्ण। हरे कृष्णा शोभा माता जी। हरे कृष्ण माता जी। हरे कृष्णा नमो भगवते वासुदेवाय सव्यापकयदात्मानं विदिक्तयदात्मनि विद्वान् स्वप्न इव मशा साक्षिणं विररामः। हरे कृष्ण माता जी। हरे कृष्णा मंजू माता जी। हरे कृष्ण माता जी। हरे ओम कृष्णा नमो भगवते वासुदेवाय शिवापकतयात्मानं व्यतिरिक्ततयात्मनि विद्वान् स्वप्न इवामर्ष साक्षिणं विररामः। हरे कृष्ण माता जी। हरे कृष्णा विरजा विजय देवीदासी माता जी। हरे कृष्ण माता जी। हरे ओम कृष्णा नमो भगवते वासुदेवाय व्यापकतयात्मानं व्यतिरिक्ततयात्मनि विद्वान् स्वप्नैवामर्षं साक्षिणं विररामः। हरे कृष्ण माता जी। हरे कृष्णा वत्सला गोपाल माता जी। हरे कृष्ण माता जी। हरे कृष्णा ओम नमो भगवते वासुदेवाय सव्यापकतयात्मानं व्यतिरिक्ततयात्मनि विद्वान् स्वप्न इवामर्ष साक्षिणं विररामः। हरे कृष्ण माता जी। हरे कृष्णा विदटी माता जी। हरे कृष्ण माताजी। हरे ओम कृष्णा नमो भगवते वासुदेवाय सव्यापकतयात्मानं व्यतिरिक्ततयात्मनि विद्वान् स्वप्न इवामर्ष
സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം ഹരേ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വ്യാസുദേവായ. ശ്രവ്യാപഗതയാത്മാനം വ്യതിരിക്തദയാത്മനി വിദ്വാൻ സ്വപ്നൈവാമർഷ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരക്തദയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർഷ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർഷ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതായാത്മാനം വ്യതിരിക്തതയാത്മാ വിദ്വാൻ സ്വപ്ന ഇവാമർഷ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർഷ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്നൈവാമർശ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീതാ കൃഷ്ണവാണി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർഷ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്തരകൃഷ്ണ ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വിദിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർഷ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർഷ സാക്ഷിണം വിരരാമഃ. ഹരേ കൃഷ്ണ. ആ മലയധ്വജ രാജാവ് വ്യാപകതയാ എല്ലാ വ്യാപന ശക്തികളാലും ആത്മാനം പരമാത്മാവ് വ്യതിരിക്തതയാ വേർതിരിവിനാൽ ആത്മനി അവന്റെ സ്വന്തം ആത്മാവിൽ വിദ്വാൻ പൂർണ്ണ വിദ്യാഭ്യാസമുള്ളവൻ സ്വപ്നെ ഒരു സ്വപ്നത്തിൽ ഇവ പോലെ അമർഷ ആലോചനയുടെ സാക്ഷിനും സാക്ഷി വിരരാമ താല്പര്യമില്ലാതായി തീരുക. ആ തീർച്ചയായും. कीर्तन भावार्थ में श्री भक्ति वेदांत स्वामी श्री प्रभुपाद की जय. മലയധ്വജ രാജാവ് പരമാത്മാവിനെയും വ്യക്തിഗത ആത്മാവിനെയും
വ്യവച്ഛേദിച്ചറിയാൻ കഴിഞ്ഞതോടെ പരിപൂർണ ജ്ഞാനം നേടി. വ്യക്തിഗത ആത്മാവ് പ്രാന്തീയമാണെങ്കിൽ പരമാത്മാവ് സർവ്വവ്യാപിയാണ്. ഭൗതിക ശരീരം ആത്മാവല്ലെന്നും ഭൗതിക ശരീരത്തിന്റെ സാക്ഷിയാണ് ആത്മാവെന്നുമുള്ള ജ്ഞാനത്തിന്റെ പരിപൂർണതയിൽ അവൻ എത്തിച്ചേർന്നു. ഭാവാർത്ഥം ഇസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ ജയ്. പരമാത്മാവും വ്യക്തിഗത ആത്മാവും ഭൗതിക ശരീരവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനുള്ള യത്നത്തിൽ ബദ്ധാത്മാവ് അടിക്കടി നിരാശനാകുന്നു. രണ്ടു വിധത്തിലുള്ള മായാവാദി തത്വചിന്തകരുണ്ട്. ബുദ്ധ സിദ്ധാന്തത്തിന്റെ അനുയായികളും ശങ്കര തത്വശാസ്ത്രത്തിന്റെ അനുയായികളും. ബുദ്ധ സിദ്ധാന്തക്കാർ ശരീരത്തിനുപരിയായി എന്തെങ്കിലും ഉണ്ടെന്ന് അംഗീകരിക്കുന്നില്ല. ശങ്കരന്റെ അനുയായികൾ പരമാത്മാവിന് വേറിട്ട അസ്തിത്വമില്ലെന്ന നിർണയത്തിൽ. ആത്യന്തിക വിശകലനത്തിൽ വ്യക്തിഗത ആത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് ശങ്കരീയർ വിശ്വസിക്കും. എന്നാൽ ശരീരം ബാഹ്യശക്തിയാൽ നിർമ്മിതമാണെന്നും പരമാത്മാവ് പരമദിവ്യപുരുഷനായ ഭഗവാൻ വ്യക്തിഗത ആത്മാവിനൊപ്പം അതിനുള്ളിൽ ഇരിക്കുന്നുവെന്നും അവനിൽ നിന്നും വ്യത്യസ്തനാണെന്നും ജ്ഞാനത്തിൽ പരിപൂർണനായ വൈഷ്ണവ തത്വചിന്തകൻ അറിയുന്നു. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീത 13:3 പറഞ്ഞിട്ടുള്ളതുപോലെ ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. അല്ലയോ ഭാരതവംശജ, എല്ലാ ശരീരങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ മനസ്സിലാക്കണം. ഈ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. ശരീരം കർമ്മമേഖലയും വ്യക്തിഗത ആത്മാവ് ആ മേഖലയിൽ കർമ്മം ചെയ്യുന്നവനുമാണ്. അവന്റെ ഒപ്പം ഇരിക്കുന്ന പരമാത്മാവ് വെറും സാക്ഷിയാണ്. വ്യക്തിഗത ആത്മാവ് കർമ്മം ചെയ്യുകയും ശരീരത്തിന്റെ ഫലങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ പരമാത്മാവ് ഫലങ്ങൾ ആസ്വദിക്കാതെ വ്യക്തിഗത ആത്മാവിന്റെ പ്രവൃത്തികൾക്ക് സാക്ഷ്യം വഹിക്കുക മാത്രം ചെയ്യുന്നു. പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലാ കർമ്മമേഖലയിലും ഉണ്ടായിരിക്കും. വ്യക്തിഗത ആത്മാവിന്റെ സാന്നിധ്യം അവന്റെ പ്രാന്തീയമായ ശരീരത്തിൽ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. മലയധ്വജ രാജാവ് ജ്ഞാനത്തിന്റെ ഈ പരിപൂർണത നേടുകയും വ്യക്തിഗത ആത്മാവും ഭൗതിക ശരീരവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുവാൻ പ്രാപ്തനാവുകയും ചെയ്തിരുന്നു. പ്രഭുപാദ് കി ജയ്. 41ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സാക്ഷാൽ ഭഗവതോക്തേന ഗുരുണാ ഹരിനാ നൃപാ വിശുദ്ധജ്ഞാനദീപേന സ്ഫുരതാ വിശ്വലോകം. സാക്ഷാൽ ഭഗവതോക്തേന ഗുരുണാ ഹരിനാ നൃപാ വിശുദ്ധജ്ഞാനദീപേന സ്ഫുരതാ വിശ്വലോകം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കയ്യെത്തിക്കൊള്ളൂ. ചൊല്ലാം. ഇല്ലേ, നമുക്ക് ഇതിന്റെ വിവരത്തിന് ഭാവം നോക്കാം. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവരത്തിന് ഭാവം. പദാർത്ഥം. സാക്ഷാൽ പ്രത്യക്ഷത്തിൽ ഭഗവതാ പരമദിവ്യപുരുഷനായ ഭഗവാനാൽ ഉക്തേന ഉപദേശിക്കപ്പെട്ട ഗുരുണ ആധ്യാത്മിക ഗുരു ഹരിണ ഭഗവാൻ ഹരിയാൽ കൃപ അലയോ രാജാവേ വിശുദ്ധ പരിശുദ്ധമായ ജ്ഞാനാറിവ് ദീപേന പ്രകാശത്തിന്റെ സ്ഫുരത വെളിച്ചം വീശുന്ന വിശ്വതമുഖം എല്ലാ വീക്ഷണ കോണുകളും മലയധ്വജ രാജാവിന് അവന്റെ പരിശുദ്ധാവസ്ഥയിൽ പരമദിവ്യപുരുഷനായ ഭഗവാൻ പ്രത്യക്ഷത്തിൽ ഉപദേശം നൽകിയതിനാൽ അവന് ഈ വിധത്തിൽ പരിപൂർണ ജ്ഞാനം നേടാൻ കഴിഞ്ഞു. ആ അതീന്ദ്രിയ ജ്ഞാനപ്രകാശത്താൽ അവന് എല്ലാ കാര്യങ്ങളും എല്ലാ വീക്ഷണകോണിലൂടെയും ഗ്രഹിക്കാൻ കഴിഞ്ഞു. ഭാവാർത്ഥം. ഈ ശ്ലോകത്തിലെ
സാക്ഷാൽ ഭഗവതോക്തേന ഗുരുനാ ഹരിണ എന്നീ വാക്കുകൾ വളരെ അർത്ഥവത്താണ്. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവന നിർവഹണത്തിലൂടെ ഭക്തൻ പരിപൂർണ പരിശുദ്ധനാകുമ്പോൾ പരമദിവ്യപുരുഷനായ ഭഗവാൻ വ്യക്തിഗത ആത്മാവിനോട് പ്രത്യക്ഷത്തിൽ സംസാരിക്കും. ഭഗവത്ഗീത 10:10 ശ്രീകൃഷ്ണ ഭഗവാനും ഇത് സ്ഥിരീകരിക്കുന്നു. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. നിരന്തരം എന്നിൽ സമർപ്പിതരായി എന്നെ ഉപാസിക്കുന്നവർക്ക് എന്നിലേക്ക് വരാൻ ഉതകുന്ന ജ്ഞാനം ഞാൻ നൽകും. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുന്ന ഭഗവാൻ ഉള്ളിലെ ചൈത്യഗുരുവായി ആധ്യാത്മിക ഗുരുവായി വർത്തിക്കുന്നു. എങ്ങനെ തന്നെയായാലും പുരോഗതി ആർജിച്ച പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അദ്ദേഹം പ്രത്യക്ഷത്തിൽ ഉപദേശം നൽകിയുള്ളൂ. ആരംഭത്തിൽ ഒരു ഭക്തൻ ഗൗരവ ബുദ്ധിയും ആത്മാർത്ഥതയുമുള്ളവനാണെന്ന് കാണുമ്പോൾ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കാൻ അദ്ദേഹം അവന് ഉള്ളിൽ നിന്നും ഉപദേശം നൽകും. അവൻ ഭക്തിത സേവനത്തിന്റെ ക്രമീകൃത തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ആധ്യാത്മിക ഗുരുവിനാൽ പരിശീലിപ്പിക്കപ്പെടുകയും ഭഗവാന് വേണ്ടിയുള്ള സ്വാഭാവിക പ്രേമത്തിന്റെ തലത്തിൽ എത്തുകയും ചെയ്യുമ്പോൾ ഭഗവാനും ഉള്ളിൽ നിന്ന് അവന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകും. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം. ഈ പ്രത്യേക ആനുകൂല്യം മുക്താത്മാക്കൾക്കാണ് കിട്ടുക. ഈ തലം നേടിയ മലയധ്വജ രാജാവ് പരമോന്നതനായ ഭഗവാനുമായി നേരിട്ടുള്ള ബന്ധത്തിലാവുകയും അദ്ദേഹത്തിൽ നിന്നും നേരിൽ ഉപദേശങ്ങൾ സ്വീകരിച്ചു തുടങ്ങുകയും ചെയ്തു. 42-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പരേ ബ്രഹ്മണിജാത്മാനം പരം ബ്രഹ്മ തദാത്മനി ഈശമാണോ വിഹായശേ അസ്മാതുപര രാമഃ. പരേ ബ്രഹ്മണിജാത്മാനം പരം ബ്രഹ്മ തദാത്മനി വിഷമാണോ വിഹായേഷാമസ്മാതുപര രാമഃ. പരമാത്മാവ് തന്റെ അരികിലും വ്യക്തിഗത ആത്മാവെന്ന നിലയിൽ താൻ പരമാത്മാവിന്റെ അരികിലും ഇരിക്കുന്നുണ്ടെന്ന് മലയധ്വജ രാജാവിനെ അപ്രകാരം നിരീക്ഷിക്കുവാൻ കഴിയും. ഇരുവരും ഒരുമിച്ചായിരുന്നതിനാൽ പ്രത്യേക താല്പര്യങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നില്ല. ആയതിനാൽ അവന് അത്തരം കർമ്മങ്ങളെല്ലാം അവസാനിപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നു. ഭാവാർത്ഥം ഭക്തിയുത സേവനത്തിന്റെ പുരോഗതി ആർജിച്ച തലത്തിൽ ഭക്തൻ തന്റെയും പരമദിവ്യപുരുഷനായ ഭഗവാന്റെയും താല്പര്യങ്ങൾക്ക് തമ്മിൽ ഒരു വ്യത്യാസവും കാണുന്നില്ല. രണ്ടു താല്പര്യങ്ങളും ഒന്നായി തീരുന്നതിനാൽ ഭക്തന് പ്രത്യേക താല്പര്യത്തിന് വേണ്ടി കർമ്മം ചെയ്യേണ്ടി വരുന്നില്ല. അവൻ എന്ത് ചെയ്യുന്നതും പരമദിവ്യപുരുഷനായ ഭഗവാന്റെ താല്പര്യത്തിലായിരിക്കും. ആ സമയത്ത് അവൻ എല്ലാം പരമദിവ്യപുരുഷനായ ഭഗവാനും പരമദിവ്യപുരുഷനായ ഭഗവാനെ എല്ലാറ്റിലും ദർശിക്കും. ജ്ഞാനത്തിന്റെ ഈ തലം പ്രാപിച്ചു കഴിയുമ്പോൾ അവന് ആധ്യാത്മിക ഭൗതിക ലോകങ്ങൾ തമ്മിൽ യാതൊരു ഭേദവും ഇല്ലാതാവും. ഭൗതിക ലോകം പരമോന്നതനായ ഭഗവാന്റെ ബാഹ്യശക്തി തന്നെയാകയാൽ ദർശനത്തിന്റെ പരിപൂർണതയിൽ ഭൗതിക ലോകം ആധ്യാത്മിക ലോകമായി തീരും. പരിപൂർണനായ ഭക്തന് ശക്തിയും ശക്തനും രണ്ടല്ല. അപ്രകാരം ഭൗതികം എന്ന് പറയപ്പെടുന്ന ലോകം ആധ്യാത്മികമായി തീരും. സർവം ഗൽവ ഇതം ബ്രഹ്മ. എല്ലാം പരമോന്നതനായ ഭഗവാന്റെ സേവനത്തിന് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവയാണ്. വിദഗ്ധനായ ഭക്തന് ഭൗതികം എന്ന് പറയപ്പെടുന്ന എന്തും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. ആത്മീയ തലത്തിൽ പ്രതിഷ്ഠിതനാകാതെ ആർക്കും ഭഗവാനെ സേവിക്കുവാൻ സാധ്യമല്ല.
ഭൗതികം എന്ന് കരുതപ്പെടുന്ന ഒരു വസ്തു ഭഗവാന്റെ സേവനത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് ഭൗതികമായി പരിഗണിക്കപ്പെടില്ല. അപ്രകാരം ഒരു പരിശുദ്ധ ഭക്തന് അവന്റെ ദർശനം പരിപൂർണമാകിയാൽ എല്ലാ കോണുകളിലൂടെയും വീക്ഷിക്കുവാൻ കഴിയും. 43-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പതിം പരമധർമ്മജ്ഞം വൈദർഭീ മലയധ്വജം പ്രേംണാ പരിചര്യത്തിത്വാ ഭോഗാൻ സാ പതിദേവതാ. പതിം പരമധർമ്മജ്ഞം വൈദർഭീ മലയധ്വജം പ്രേംണാ പരിചര്യത്തിത്വാ ഭോഗാൻ സാ പതിദേവതാ. വിദർഭ രാജാവിന്റെ പുത്രി അവളുടെ ഭർത്താവിനെ എല്ലാ തരത്തിലും പരമോന്നതമായി അംഗീകരിച്ചു. എല്ലാ ഇന്ദ്രിയാസ്വാദനങ്ങളും ഉപേക്ഷിച്ച് സമ്പൂർണ്ണ പരിത്യാഗത്തിലായ അവൾ ആത്മീയതയിൽ വളരെ മുന്നേറിയ ഭർത്താവിന്റെ തത്വങ്ങൾ പിന്തുടർന്നു. അപ്രകാരം അവൾ അവന്റെ സേവനത്തിൽ തുടർന്നു. ഭാവാർത്ഥം ആലങ്കാരികമായി മലയധ്വജ രാജാവ് ആധ്യാത്മിക ഗുരുവും അവന്റെ പത്നി വൈദർഭി ശിഷ്യയുമാണ്. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിനെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനായി അംഗീകരിക്കുന്നു. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഗുരു അഷ്ടകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ സാക്ഷാൽ ധരിത്വേന ഒരുവൻ പ്രത്യക്ഷത്തിൽ ഗുരുവിനെ, ആധ്യാത്മിക ഗുരുവിനെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനായി അംഗീകരിക്കുന്നു. ഒരുവൻ ആധ്യാത്മിക ഗുരുവിനെ മായാവാദി തത്വചിന്തകൻ അംഗീകരിക്കുന്നത് പോലെയല്ല അംഗീകരിക്കേണ്ടത്. ഇവിടെ ശുപാർശ ചെയ്തിട്ടുള്ളത് പോലെയാണ് ആധ്യാത്മിക ഒരു ഭഗവാന്റെ ഏറ്റവും വിശ്വസ്തനായ സേവകനായതിനാൽ അദ്ദേഹം പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ പോലെ തന്നെ പരിചരിക്കപ്പെട്ടു. ആധ്യാത്മിക ഗുരു ഒരു സാധാരണ വ്യക്തിയെ പോലെ ഒരിക്കലും അവഗണിക്കപ്പെടുകയോ നിഷേധിക്കപ്പെടുകയോ ചെയ്യരുത്. ഒരു സ്ത്രീ ഒരു ശുദ്ധ ഭക്തന്റെ ഭാര്യയാകാൻ മാത്രം ഭാഗ്യവതിയാണെങ്കിൽ അവൾക്ക് അവളുടെ ഭർത്താവിനെ യാതൊരു ഇന്ദ്രിയാസ്വാദനത്തിന്റെ ആഗ്രഹമില്ലാതെ സേവിക്കുവാൻ കഴിയും. അവൾ അവളുടെ മഹാനായ ഭർത്താവിന്റെ സേവനത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക പരിപൂർണത നേടാൻ അവൾക്ക് കഴിയും. ഒരുവനെ ഒരു ആധ്യാത്മിക ഗുരുവിനെ ലഭിച്ചാൽ അദ്ദേഹത്തെ സംതൃപ്തിപ്പെടുത്തുന്നതിലൂടെ മാത്രം അവന് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ സേവനം ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നതാണ്. പ്രഭുപാദ് കി ജയ്. പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദിവ്യം സരസ്വതി വ്യാസം തതോ ജയമുദരേ. അഷ്ടപ്രായേഷു പത്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. യം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരണം പരമാനന്ദമാധവം. ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനി. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണി വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാനേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. ചില പ്രഭുപാദ് ജയ് ഗുരുതായ കൃഷ്ണ. ഇവിടെ പറയുന്നത് മലയധ്വജ രാജാവിനെ ഭഗവാന്റെ
ഉപദേശങ്ങൾ ലഭിക്കുകയുണ്ടായി. അപ്രകാരം ഭക്തിദ സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുകയുണ്ടായി എന്ന് പറയുന്നു. പ്രഭുപാദർ പറയുന്നു, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കുവാനുള്ള ബുദ്ധിയോഗം ഭഗവാൻ നൽകുമെന്നുള്ള കാര്യം. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുന്ന ഭഗവാൻ ഉള്ളിലെ ചൈത്യ ഗുരുവായി, ആധ്യാത്മിക ഗുരുവായി വർത്തിക്കുന്നു. എങ്ങനെയായാലും പുരോഗതി ആർജിച്ച പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അദ്ദേഹം പ്രത്യക്ഷത്തിൽ ഉപദേശം നൽകുന്നുള്ളൂ. ആരംഭത്തിൽ ഒരു ഭക്തൻ ഗൗരവ ബുദ്ധിയും ആത്മാർത്ഥവനെയുള്ളവനാണെന്ന് കാണുമ്പോൾ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുവാൻ അദ്ദേഹം അവന് ഉള്ളിൽ നിന്നും ഉപദേശം നൽകും. നമ്മുടെ ഉള്ളില് ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നു അല്ലെ, ചൈത്യ ഗുരുവായിട്ടിരിക്കുന്നു. അതേ ഭഗവാൻ തന്നെയാണ് നമ്മളെ ഭക്തിയുത സേവനത്തിൽ മുന്നേറാനായിട്ട് ആധ്യാത്മിക ഗുരുവിന്റെ രൂപത്തില് പുറത്തേക്ക് വരും. ചൈത്യ ഗുരു തന്നെയാണ് ആധ്യാത്മിക ഗുരുവായിട്ട് നമ്മളെ പുറത്തു നിന്നും സഹായിക്കുന്നു. ഉള്ളിൽ നിന്നും നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട്, ചൈത്യ ഗുരുവായിട്ട് ഉള്ളിൽ നിന്നും നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് നമ്മളെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ പുറത്ത് ആധ്യാത്മിക ഗുരുവായിട്ട് വന്നിട്ടും നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളെ തന്ന് നമ്മളെ ഭക്തിയുത സേവനത്തിൽ മുന്നേറാനായിട്ട് സഹായിക്കും. ഇപ്പോൾ രണ്ട് തരത്തിലും ഭഗവാൻ നമ്മളെ സഹായിക്കും. ശാസ്ത്രങ്ങൾ പറയുന്നു, പദവിയുടെ പറയുന്നു, സാക്ഷാൽ ഹരിത്വേന സമസ്ത ശാസ്ത്രം. എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നു ഹരിയുടെ പ്രതിനിധിയാണ് ആധ്യാത്മിക ഗുരു. ഹരിയെ പോലെ തന്നെ ആരാധിക്കപ്പെടേണ്ടതാണ്, ഭഗവാനെ പോലെ തന്നെ ആരാധിക്കപ്പെടേണ്ടതാണ് ആധ്യാത്മിക ഗുരു അല്ലെ. ആധ്യാത്മിക ഗുരു ഒരിക്കലും ഭഗവാനാണെന്ന് ഒരിക്കലും പറയില്ല അല്ലെ. ധാരാളം ആൾക്കാരെ കാണാം, അവരൊക്കെ ഗുരുക്കന്മാരായിരിക്കും അല്ലെ. പല പ്രസ്ഥാനങ്ങളും ഉണ്ട്, അതിൻ്റെയൊക്കെ ഗുരുക്കന്മാരായിരിക്കും. എന്നാൽ അവരൊക്കെ ഞാൻ ദൈവമാണ്, ഭഗവാനാണ് അല്ലെ. അണികള് നിങ്ങൾ ദൈവമാണെന്ന് പറയുമ്പോൾ അതിനെ തടയാനായിട്ട് അവരൊരിക്കലും ശ്രമിക്കില്ല. അങ്ങനെ വിളിച്ചോട്ടെ എന്ന് അവർ കരുതും. എന്നാൽ ശ്രീല പ്രഭുപാദർ ഒരിക്കലും ഞാൻ ദൈവമാണെന്നോ അല്ലെ താൻ ദൈവമാണെന്ന് ആരെങ്കിലും പറയാനോ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ശ്രീല പ്രഭുപാദരെടുത്ത് ഇപ്പം അദ്ദേഹം വലിയൊരു മഹാരാജാണ്. അപ്പൊ അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിക്കുകയുണ്ടായി ഒരു ശരിയായിട്ടുള്ള ഒരു ഗുരുവിനെ ലഭിക്കുവാനായിട്ട്. അവസാനം അദ്ദേഹം വൃന്ദാവനത്തിലെത്തുകയും ശ്രീല പ്രഭുപാദരെ കണ്ടുമുട്ടുകയും ചെയ്തു. ശ്രീല പ്രഭുപാദരെടുത്ത് അദ്ദേഹം ചോദിക്കുകയുണ്ടായി, നിങ്ങള് ജഗത് ഗുരുവാണോ? ജഗത് ഗുരുവല്ലേ? നിങ്ങള് ലോകത്തിന്റെ തന്നെ ഗുരുവല്ലേ അല്ലെ? ശ്രീല പ്രഭുപാദർക്ക് ലോകത്തിലും മുഴുവനായിട്ട് എല്ലായിടങ്ങളിലും ശിഷ്യന്മാരല്ലേ. പ്രഭുപാദര് ഒരു മിനിറ്റ് കണ്ണടച്ചുകൊണ്ട് പറയുകയുണ്ടായി, ഞാൻ നിങ്ങളുടെയൊക്കെ സേവകനാണ്, ഞാൻ എല്ലാവരുടെയും സേവകനാണ് പറയും. ഒരു ആധ്യാത്മിക ഗുരു ഒരിക്കലും ഞാൻ ഭഗവാനാണെന്നോ അല്ലെ ഞാൻ വലിയ ഗുരുവാണോ എന്നോ ഒരിക്കലും പറയും അല്ലെ. എന്നാൽ ശാസ്ത്രങ്ങൾ പറയുന്നു ഹരിയുടെ ഭഗവാന്റെ പ്രതിനിധിയാണ് ആധ്യാത്മിക ഗുരു. ഭഗവാനെ പോലെ തന്നെ നമ്മള് ആരാധിക്കേണ്ടതാണ്. അത്രയും നമ്മള് എല്ലാ ബഹുമാനങ്ങളും ആദരങ്ങളും കൊടുക്കേണ്ടതാണ്. നമുക്കറിയാം, നമ്മൾ മംഗളാരതി അല്ലെ, ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ രാവിലെ മംഗളാരതിയാണ്. മംഗളാരതിയിലെ ഭഗവാൻ ആരതിയൊക്കെ ചെയ്യും അല്ലെ. നമ്മുടെ ക്ഷേത്രത്തിലായാലും രാധാഗോവിന്ദൻ ആരതിയൊക്കെ ചെയ്യും അല്ലെ. കീർത്തനം എന്താണ് പാടുന്നത്? സംസാരദാവാനലീഡലോക ത്രാണായ കാരുണ്യ ഗണഗണാത്വം പ്രാപ്തസ്യ കല്യാണ ഗുണനവസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. ആ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ എഴുതിയിട്ടുള്ള ഗുരു അഷ്ടകം ആണ് രാവിലെ ചൊല്ലുന്നത് അല്ലെ. അതിലെല്ലാ ഓരോരോ ശ്ലോകത്തിന്റെ അവസാനം എന്താണ് പറയുന്നത്? വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. ഭഗവാന്റെ സേവനത്തിൽ സദാസമയം ഏർപ്പെട്ടിരിക്കുന്ന ആധ്യാത്മിക ഗുരുവിന്റെ പാദങ്ങളിൽ ഞാൻ പ്രണമിക്കുന്നു അല്ലെ. ആധ്യാത്മിക ഗുരുവിനെയാണ് യഥാർത്ഥത്തില് ആരാധിക്കുന്നത് അല്ലെ. ഭഗവാനെ ആരാധിച്ചിരുന്നു. എന്താണ് കീർത്തനം? ആരതാണ് പാടുന്നത്? ആധ്യാത്മിക ഗുരുവിനെ സ്തുതിച്ചുകൊണ്ട് അല്ലെ. അപ്പോ അതില് അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു അല്ലെ, യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദു
യസ്യാ പ്രസാദാന്നഗതി കുതോപി ധ്യായം സ്തുവം തസ്യാ യശസ്ത്രീ സന്ധ്യം വന്ദേ ഗുരു ശ്രീ ശരണാരവിന്ദം. യസ്യ പ്രസാദാ ഭഗവത് പ്രസാദ് യസ്യ അപ്രസാദോ നഗതി കുതോപി. ഗുരുവിന്റെ കാരുണ്യമുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഗുരുവിന്റെ കാരുണ്യം ഇല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലെ. ഇപ്പോ ഒരിക്കല് ജഗന്നാഥപുരിയില് ആ സിഖുകാരുടെ ഗുരു അവിടെ പോവുകയുണ്ടായിരുന്നു. അപ്പൊ ആ ഗുരു ഭഗവാന്റെ മുന്നിൽ നിർത്തി അദ്ദേഹത്തിന്റെ ഗുരുവിനെ കീർത്തനം ചെയ്യുക. അദ്ദേഹത്തിന്റെ കുറെ ശിഷ്യന്മാരുണ്ടായിരുന്നു. അവര് അവിടെ ഭഗവാന്റെ മുന്നിൽ നിന്ന് കീർത്തനം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആ ഗുരുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് കീർത്തനം ചൊല്ലുകയുണ്ടായി പുറമേ നിന്ന്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അവിടെയുള്ള ഭക്തന്മാർ പറഞ്ഞു, എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്ന് പറയും. എന്താണ് ഭഗവാന്റെ മുന്നിൽ ഭഗവാനെ സ്തുതിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരുവിനെ സ്തുതിക്കുന്നു, ശിഷ്യന്മാരൊക്കെ അദ്ദേഹത്തെ സ്തുതിക്കുന്നു. എന്താണ് ഇതിങ്ങനെ എന്ന് അവർ ചോദിക്കുന്നു. അവരോട് ആധ്യാത്മിക ഗുരുവിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കും. ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ ഭഗവാന്റെ കാരുണ്യം നേടാനായി സാധിക്കുകയുള്ളൂ. അവർക്കൊരു ഉദാഹരണത്തിലൂടെ അദ്ദേഹം അത് കാട്ടിക്കൊടുക്കുകയുണ്ടായി. അദ്ദേഹം അവിടെ നമുക്കറിയാം ജഗന്നാഥപുരിയിലൊക്കെ അവിടെ പ്രസാദമൊക്കെ ഉണ്ടാക്കുന്നു, തീയൊക്കെ കത്തിച്ച് അവിടെ ഒരു തീ കത്തിക്കൊണ്ടിരിക്കുന്നത് കാണിച്ചിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അവിടെയുള്ള ആ ഭക്തന്മാർ നിങ്ങൾക്ക് ഈ തീ എടുക്കാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചു. ഇത് പറഞ്ഞു, നിങ്ങൾ എന്ത് പറയുന്ന കയ്യില് ഉള്ളിലെ തീ എടുക്കാനായിട്ട്. ഓ അദ്ദേഹം ആ ഗുരു ഒരു വിറക് കൊള്ളിയിൽ ആ തീ കത്തിച്ചിട്ട് കയ്യിൽ പിടിക്കുകയും പറഞ്ഞു, ഞാനിപ്പോഴ് എൻ്റെ കയ്യില് ഇവിടെ തീയുണ്ട് അല്ലെ, നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ തീ എൻ്റെ കയ്യിൽ എടുത്തിരിക്കുന്നു. എന്നാൽ അതിനൊരു അല്ലെ ഒരു വിറക് കഷ്ണത്തിന്റെ മുകളിൽ എടുത്തിരിക്കുന്നു. അപ്പോ അവരോട് പറഞ്ഞു കൊടുക്കും, ഞങ്ങള് ഭഗവാന്റെ കാരുണ്യം നേടാൻ അത്രമാത്രം യോഗ്യതയുള്ളവരല്ല. എന്നാൽ ആധ്യാത്മിക ഗുരു അത്രയും കാരുണ്യവാനാണ്. അതുകൊണ്ട് ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ ശരണം പ്രാപിക്കും, അദ്ദേഹത്തിനെ ആശ്രയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ശ്രീലപ്രഭുപാദരുടെ അടുത്തും ശ്രീലപ്രഭുപാദര് ശിഷ്യന്മാർ ചോദിച്ചിട്ട് ശ്രീലപ്രഭുപാദര് ഗുരുപൂജ ചെയ്യുന്നു. ശ്രീ ഗുരു ചരണ പത്മ കേവല ഭഗതി സത്മ എന്ന് പറഞ്ഞിട്ട് ശ്രീലപ്രഭുപാദർ ആരതിയൊക്കെ ചെയ്തു. ശിഷ്യന്മാർ ഇത്രയും കാലം കണ്ടിട്ടുള്ളത് ശ്രീലപ്രഭുപാദർക്ക് ഗുരുപൂജ ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത് അല്ലെ, ശ്രീലപ്രഭുപാദരെ പ്രകീർത്തിക്കുന്നതാണ്. ശ്രീലപ്രഭുപാദരോട് ശിഷ്യന്മാർ ചോദിക്കുന്നത്, പ്രഭുപാദ് അങ്ങ് ആരെയാണ് ആരാധിക്കുന്നത്, അങ്ങ് എന്തിനാണ് ഗുരുവിന്റെ. ശ്രീലപ്രഭുപാദർ പറഞ്ഞു, ഞാൻ എന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജാവിനെ വേണ്ടിയിട്ട് ആരതി ചെയ്യുന്നു, അദ്ദേഹത്തിന് പ്രകീർത്തിക്കുന്നു. അല്ലെ, അങ്ങനെ അദ്ദേഹത്തിന്റെ ഗുരു ഗൗരകിശ്വരദാസ് ബാബാജി മഹാരാജ്, അങ്ങനെ ഗൗരകിശ്വരദാസ് ബാബാജി ഭക്തി വിനോദ് ഠാക്കൂർ, അങ്ങനെ ആ ഗുരു പരമ്പരയുടെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു, ഭഗവാനെ ആരാധിക്കുന്നു. നമ്മൾ എന്തു തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് യഥാർത്ഥത്തിൽ യോഗ്യതയില്ല. ആ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ചും ക്ഷേത്രങ്ങളിൽ നമ്മൾ പൂജകൾ സമർപ്പിക്കുന്നതും നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നതൊക്കെ ഗുരുവിലൂടെയാണ്. അല്ലെ, ചിലപ്പോൾ ആൾക്കാരൊക്കെ ഒരു ധാരണയുണ്ട്, നമ്മള് ബ്രാഹ്മണിക്കൊക്കെ എടുത്ത് നമുക്ക് ഇനി നേരിട്ട് ഭഗവാനെല്ലാം സമർപ്പിക്കാം, ഭഗവാനെല്ലാം ചെയ്യാൻ അല്ല. നമ്മള് ഭഗവാന് എല്ലാം ചെയ്യുന്നത് ഗുരുവാണ്, ആധ്യാത്മിക ഗുരുവാണ്. ആധ്യാത്മിക ഗുരുവിന്റെ ഒരു പ്രതിനിധിയായിട്ട്, ആധ്യാത്മിക ഗുരുവിന്റെ എന്താ പറയാ ഒരു ഉപകരണമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ എല്ലാം ചെയ്യുന്നത് ആരാണ്? ആധ്യാത്മിക ഗുരുവാണ്. ആ ഗുരു പരമ്പരയിലൂടെയാണ്
ഭഗവാന് എല്ലാം സമർപ്പിക്കുന്ന ആരതിയായാലും നിവേദ്യമായാലും എല്ലാം ഭഗവാനിൽ എത്തുന്നത് എങ്ങനെയാണ്? ഗുരുവിലേക്ക് കൂടിയാണ് അല്ലെ. സോ അതിന് ധാരാളം മന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. ഗുരുവിന്റെ ഒരു ഗുരുവിനെ ആ സേവനത്തിൽ സഹായിക്കുവാനായിട്ട് ഞാൻ ഏർപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഗുരുവിനെ പ്രണമിച്ചുകൊണ്ടാണ് അതൊക്കെ തുടങ്ങുന്നത്. അപ്പോ ഒരിക്കലും നമുക്ക് യോഗ്യതയില്ല, എന്നാൽ ആധ്യാത്മിക ഗുരു ഒരു സാധാരണ വ്യക്തിയല്ല അല്ലെ. അവര് എന്താണ് പറയാ, അവരൊക്കെ ആധ്യാത്മിക ലോകത്തിന് ഇവിടെ വന്നിട്ടുള്ളതാണ്. നമ്മളെ പോലെ ബദ്ധജീവാത്മാവായിട്ട് ഇവിടെ ജനിച്ചിട്ടുള്ളതല്ല അവര്. ഇവരൊക്കെ ഭഗവാൻ അയച്ചിട്ടുള്ളതാണ്. ചില പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, നിന്നെ കൃഷ്ണൻ എൻ്റെ അടുത്തേക്ക് അയച്ചിട്ടുള്ളതാണ്. ചില ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജിനോട് പറയും, നിന്നെ കൃഷ്ണൻ എൻ്റെ അടുത്തേക്ക് അയച്ചിട്ടുള്ളതാണ് എന്നെ സഹായിക്കുവാൻ. അതേപോലെ പല ശിഷ്യന്മാരുടെ അടുത്തും പറയുന്നുണ്ട്, നിങ്ങളൊക്കെ കൃഷ്ണൻ എനിക്ക് അയച്ചിട്ടുള്ളതാണ് അല്ലെ. നമ്മൾ ഇന്നലെ ജഗന്നാഥ രഥോത്സവത്തിന്റെ രീതിയെ കുറിച്ച് പറയുന്നുണ്ടായി അല്ലെ. ചില ഭക്തി വിനോദ് ഠാക്കൂർ പ്രാർത്ഥിക്കുകയുണ്ടായി, അദ്ദേഹം ഗ്രന്ഥങ്ങൾ എഴുതുകയും ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ പ്രചരിപ്പിക്കുവാനായിട്ട് ധാരാളം കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ അദ്ദേഹത്തെ സഹായിക്കുവാനായിട്ട് ആരുമില്ല. അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, അങ്ങയുടെ ലോകത്ത് നിന്ന് തന്നെ ഒരാളെ എനിക്ക് സഹായിയായിട്ട് അയക്കണം, അങ്ങയുടെ ശക്തി തന്നെ എന്നെ സഹായിക്കാനായിട്ട് വരണം. അതുപ്രകാരമാണ് വിമല പ്രസാദ് അല്ലെ ചില ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിയുടെ അവതരിച്ചിട്ടുള്ളത്. ഭഗവാന്റെ നിത്യയിലുള്ള നയനമണി മഞ്ചരിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ്. അപ്പൊ ആ ഭക്തി വിനോദ് ഠാക്കൂർ പ്രാർത്ഥിക്കുകയുണ്ടായി, അങ്ങ് തന്നെ അങ്ങയുടെ ഒരു ശക്തിയെ അയക്കണം അല്ലെ. ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ചരിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അതുപോലെ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനായിട്ടുള്ള ശ്രീല ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ്, അദ്ദേഹത്തിന്റെ കൂടെ ഒരു 2-3 ആഴ്ചയോളം സുഖപ്രഭുപാദർ അവിടെ ഉണ്ടായിരുന്നു. 16-18 ദിവസത്തോളം ഭുവനേശ്വറിലെ സുഖപ്രഭുപാദർ ഉണ്ടായിരുന്നു ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജായിട്ട്. അവിടെ ഒരു ചെറിയ ഹട്ട്, ഒരു ചെറിയ കുടിലിൽ അവിടെ കാട്ടിൽ ഒരു ചെറിയ ഒരു കുടില് പോലെ കെട്ടിയിട്ട് അവിടെ നിർത്തുന്നുണ്ടായിരുന്നു. അവിടെ ചില പ്രഭുപാദർക്ക് അവിടെ ഗസ്റ്റ് ഹൗസിൽ, ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലൊക്കെ നല്ല റൂമൊക്കെ ബുക്ക് ചെയ്ത് പ്രഭുപാദർ പറഞ്ഞു, എന്റെ ഗൗർ ഗോവിന്ദനെ എവിടെയാണ് നിൽക്കുന്നത്, ഞാനും അവിടെ നിൽക്കും. അവിടെ ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജിന്റെ കൂടെ നിൽക്കേണ്ട ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഗൗർ ഗോവിന്ദ സ്വാമി പറയുന്നത്, ചില പ്രഭുപാദരുടെ യഥാർത്ഥ സ്വരൂപം എനിക്ക് കാണിച്ചു തരികയുണ്ടായി, ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹം ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാണ്, രാധാകൃഷ്ണന്മാർക്ക് സേവനം ചെയ്യുന്ന മനുഷ്യരെയാണ് എന്ന് പറഞ്ഞു. പ്രഭുപാദർ ഒരിക്കലും ഞാൻ അങ്ങനെയാണെന്ന് പറഞ്ഞു. എന്നാൽ പ്രഭുപാദര് അത് അദ്ദേഹത്തിനൊക്കെ ശിഷ്യന്മാർക്ക് കാട്ടുക. അതുപോലെ ഓരോരോ പ്രഭുപാദരുടെ ശിഷ്യന്മാരായാലും ചില ജയപ്രതാക സ്വാമി ഗുരു മഹാരാജ് അദ്ദേഹത്തെ കുറിച്ച് പ്രഭുപാദർ തന്നെ പറയുകയുണ്ടായി, നീ ഭാവിയിലെ ബംഗാളിയിലെ പ്രീച്ചയും 50,000-ലധികം ശിഷ്യന്മാർ നിനക്കുണ്ടാവും. ഇതൊക്കെ നേരത്തെ തന്നെ പ്രഭുപാദർ മുൻകൂട്ടി പറയുകയുണ്ടായി. നീ ഒരു സാധാരണ വ്യക്തിയല്ല, നീ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യലീലയുള്ള വ്യക്തിയാണ്, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദനാണ്. അപ്പൊ അവരൊക്കെ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ളത് നമ്മളെപ്പോലുള്ള പതിതാത്മാക്കളെ ഉദ്ധരിക്കുന്നതിനാണ്. അവരൊക്കെ അതീന്ദ്രിയമായിട്ട് ആത്മീയ ലോകത്തിൽ നിന്നും വന്നിട്ടുള്ളവരാണ് അല്ലെ. അപ്പൊ ഒരു ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നുണ്ട്. അവൻ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കാൻ അദ്ദേഹം അവനെ ഉള്ളിൽ നിന്ന് ഉപദേശം അല്ലെ. നമ്മുടെ ചൈത്യ ഗുരു തന്നെയാണ്. നമ്മള് ആത്മാർത്ഥമായിട്ട് ഭക്തിയുടെ സേവനത്തിൽ പുരോഗമിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ചൈത്യ ഗുരു തന്നെ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകും അല്ലെ. നമുക്കറിയാം ഈ സത്സംഗത്തിൽ ധാരാളം പേരുണ്ട്. നമ്മൾ ഓൺലൈനിലെ സത്സംഗമാണ്. അപ്പോ പല ആൾക്കാരും പല സ്ഥലങ്ങളിലുള്ള ആൾക്കാർ അല്ലെ, പല ജില്ലകളിലുള്ള ആൾക്കാർ, പല സ്റ്റേറ്റിലുള്ള ആൾക്കാർ അല്ലെ. അപ്പോ അങ്ങനെ പല രാജ്യങ്ങളിലുള്ള ആൾക്കാരുണ്ട് അല്ലെ, വേറെ രാജ്യങ്ങളൊക്കെ വിദേശത്തൊക്കെ ഉള്ള ആൾക്കാർ. അപ്പൊ അങ്ങനെ ധാരാളം സ്ഥലങ്ങളിലുള്ള ആൾക്കാർ അല്ലെ. എന്നാൽ നമ്മളൊന്നും പലപ്പോഴും ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയാണ്, ഏത് വഴിയാണ് നമുക്ക് ദീക്ഷ ലഭിക്കുക, എങ്ങനെയാണ് നമുക്കൊരു ആധ്യാത്മിക ഗുരുവിനെ ലഭിക്കുക എന്നൊക്കെ തുടക്കത്തില് ചിന്തിക്കാറുണ്ട്. എങ്ങനെയാണ് അത് സാധ്യമാവുക എന്ന്. എന്നാൽ എന്താണ്, ഭഗവാൻ തന്നെ അതിനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഉള്ളിൽ നിന്നും പറഞ്ഞു തരും അല്ലെ. നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമുക്ക് എന്താ പറയാ, അങ്ങനെ ലോക്ക്ഡൌൺ പോലുള്ള സംഭവമൊക്കെ ഉണ്ടായി അല്ലെ. അപ്പൊ ഓൺലൈനിൽ ക്ലാസ് ഒക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെ നമുക്കൊരു ഭക്ത സംഘത്തിൽ ചേരാനും അല്ലെ, അങ്ങനെ നമുക്ക് ഭക്തി സേവനങ്ങളൊക്കെ കൂടുതലായിട്ട് ചെയ്യാനും
ഒക്കെ സാധിക്കുന്നുണ്ട്. അപ്പൊ അത് ഭഗവാൻ തന്നെ അതിനുള്ള ഓരോരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും അല്ലെ. അപ്പൊ എന്താ പറയാ, ആധ്യാത്മിക ഗുരു പറയുന്നു നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കും. നമ്മൾ സീരിയസ് ആയിട്ട് ഭക്തിയൊക്കെ ചെയ്യുമ്പോൾ ഭഗവാൻ തന്നെ ആധ്യാത്മിക ഗുരുവിനെ നമ്മുടെ അടുത്തേക്ക് അയക്കും, അല്ലെങ്കിൽ ആധ്യാത്മിക ഗുരുവുള്ള അടുത്തേക്ക് നമ്മളെ ഭഗവാൻ എത്തിക്കും. അപ്പോൾ പലരും പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരും പറയൽ, നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും ദീക്ഷയെടുക്കും ഇങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും കരുതിയിരുന്നില്ല. അതാണ് ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യമാണ് ആ ഗുരു പരമ്പരയിൽ കൂടി ലഭിക്കുന്നത് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു യാതൊന്നും നോക്കില്ല, യോഗ്യനാരി അയോഗ്യനാരി എന്നൊന്നും നോക്കാതെ പാത്രതേക്ക് ആരാണ് യോഗ്യൻ ആരാണ് അയോഗ്യൻ എന്നൊന്നും നോക്കാതെ എല്ലാവർക്കും ഒരുപോലെ കാരുണ്യം നൽകിയിട്ടുണ്ടായ ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. അതേപോലെ തന്നെയാണ് ശ്രീല പ്രഭുപാദരായാലും അല്ലെ. വിദേശ രാജ്യത്തൊക്കെ പോയിട്ട് അവിടെ ശുദ്ധ ഭക്തന്മാരെ എല്ലാം ഡിവോട്ടിയാക്കി അല്ലെ. അവരെ എല്ലാ 4 യമനിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ജീവിക്കുന്ന കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവരെയാണ് ശ്രീല പ്രഭുപാദർ മാറ്റിയെടുക്കുകയും അവർക്കൊക്കെ പ്രസാദം നൽകുകയും ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഹരിനാമം ജപിക്കുകയൊക്കെ ചെയ്തിട്ട് അവരെ ഭക്തന്മാരാക്കി മാറ്റിയെടുക്കുക അല്ലെ. നമുക്കൊരു സത്വഗുണത്തിലൊക്കെയുള്ള ആളെയാണെങ്കിൽ ചെറുങ്ങനെ പതുക്കെ പറഞ്ഞിട്ട് ഒരു മാലയൊക്കെ ജപിപ്പിച്ച് എന്താ പറയാ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും അല്ലെ. എന്നാൽ ഏറ്റവും പതീതരായിട്ടുള്ള ആൾക്കാരെയാണ് ശ്രീ പ്രഭുപാദർ ഉയർത്തിക്കൊണ്ടിട്ടുള്ളത് ആദ്യം അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ആയാലും നിത്യാനന്ദ പ്രഭു ഒക്കെ ശിഖായി മതായി അല്ലെ. പ്രഭുപാദർ പലപ്പോഴും പറയും, എന്റെ ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യം കൊണ്ട്, ഗൗരനിത്തായിയുടെ കാരുണ്യം കൊണ്ട്, ഗൗരംഗ മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് ലോകത്തിലെ ഉള്ള അനേകം ജഗായി മതായിമാരെ ഭക്തന്മാരാക്കാനായിട്ട് സാധിച്ചു. അത് ശ്രീ ചൈതന്യ മഹാപ്രഭു നൽകിയിട്ടുള്ള കാരുണ്യമാണ് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭാരതം മുഴുവൻ സന്ദർശിച്ചിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കേണ്ടത് അല്ലെ. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാന് സാധിക്കാതെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് വേണമെങ്കിൽ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കും അല്ലെ. എന്നാൽ അത് ശ്രീല പ്രഭുപാദർക്കായിട്ട് മാറ്റിവെക്കുകയുണ്ടായി. ആ കാരുണ്യം പ്രഭുപാദർക്ക് നൽകാനായിട്ട് ആഗ്രഹിച്ചു. അത് പ്രകാരം ശ്രീല പ്രഭുപാദർ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക. അനേകം എന്താ പറയാ ശൂദ്രന്മാരുടെ നിലവാരത്തിലുള്ളവരെ അല്ലെ, ചണ്ടാളന്മാരുടെ നിലവാരത്തിലുള്ളവരെ, പട്ടി മാംസം തിന്നുന്നവരൊക്കെ ഇപ്പോഴും ഉണ്ട്. ഫിലിപ്പൈൻസ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ പട്ടിയെ കൊന്നു തിന്നുന്നവരും അല്ലെ. അങ്ങനെയുള്ള രാജ്യത്ത് വരെ പോയിട്ട് ശ്രീല പ്രഭുപാദർ പ്രീച്ച് ചെയ്തിട്ട് അവരെയൊക്കെ കൃഷ്ണഭക്തന്മാരാക്കിയിട്ടുണ്ട്. അപ്പോ ആധ്യാത്മിക ഗുരുവിന്റെ അല്ലെ ഗുരു പരമ്പരയുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. എന്തോ ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ സ്ക്രീൻ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. ലാപ്ടോപ്പിൽ ഞാൻ ഫോണിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ. പഞ്ചകൽപ്പതരൂപശ കൃപാസിന്ധുഭ്യവച പരിധാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ. ശ്രീ പ്രഭുപാദ ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. പിന്നടുത്ത എന്തെങ്കിലും സംശയം അപ്പൊ എല്ലാവരും തന്നെ എന്താ പറയാ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവണം അല്ലെ. നമുക്ക് കൂടുതൽ ഭക്തിയിൽ പുരോഗമിക്കുവാനായിട്ട് ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യം നമുക്ക് ആവശ്യമാണ്. ടെമ്പിളിൽ നിന്ന് സുധാമ സേവയെ കുറിച്ച് പറയുന്നത്. അപ്പൊ എനിക്കിത് ലാപ്ടോപ്പ് അത് ശരിക്കും വർക്കാകുന്നില്ല. നാളത്തെ ക്ലാസ്സിൽ ഞാൻ അതിനെ കുറിച്ച് സൂചിപ്പിക്കാം. ഓക്കെ. നന്ദി. പഞ്ചകൽപ്പതരൂപശാകൃപാസിന്ധുഭ്യവച പരിധാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ നമനം. അനന്തകുടി വൈഷ്ണവ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു പാക്കറ്റ് ഇതുണ്ടായി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.